ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. നമുക്കിന്ന് ഒരു ഭട്ടൂര ഉണ്ടാക്കിയാലോ? സാധാരണ നമ്മൾ മൈദ വെച്ചിട്ടാണ് ഭട്ടൂര ഉണ്ടാക്കാറ്. നമുക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് ഗോതമ്പ് പൊടിയും കൊണ്ട് ഭട്ടൂര എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങളും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കണ്ടാലോ. അത് നമ്മൾ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് കപ്പ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, അതനുസരിച്ചിട്ട് ബാക്കിയെല്ലാം അളവ് എടുത്താൽ മതി. ഇപ്പോൾ ആദ്യം വലിയ പാത്രം എടുത്ത് അതിലേക്ക് നമ്മുടെ അളന്ന് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി ആഡ് ചെയ്യാം. നിങ്ങൾക്ക് പകുതി മൈദ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്യാം. ഇനി ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1/2 കപ്പ് റവയാണ് ആഡ് ചെയ്യുന്നത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതാ കയ്യിലുള്ള വെച്ചാൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇത് പൂരിയൊക്കെ ക്രിസ്പാവാൻ ചേർക്കുന്ന പോലെ ഭട്ടൂര കുറച്ച് ക്രിസ്പായി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ റവ ആഡ് ചെയ്യുന്നത്. ഇതിനൊക്കെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ബേക്കിംഗ് സോഡ കയ്യിലുള്ളെങ്കിൽ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ ഉള്ള പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്ഷനാണ് ഇഷ്ടമുണ്ടെങ്കിൽ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒരു ഫോർക്കോ സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളെടുത്തിട്ടുള്ള 1/2 കപ്പ് അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ തൈരാണ്, കട്ടത്തൈര്, മോരല്ല. നന്നായിട്ടൊന്ന് ഇളക്കി ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ളത് യൂസ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പൗഡർ മിക്സ്ചറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതാദ്യം ഒന്ന് ഇളക്കി നോക്കിയിട്ട് വേണം നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് അത് കുഴച്ചെടുക്കാൻ. ഇളം ചൂടുള്ള വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ചപ്പാത്തി മാവ് കുഴക്കുന്ന പോലെ നന്നായി കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ട് വേണം എടുക്കാൻ. ഇതിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ഒരു കോട്ടിങ് പോലെ ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇത് പുരട്ടി വെച്ചിട്ട് നമുക്കൊരു 2 to 4 hours എങ്കിലും നമ്മളിതൊന്ന് അടച്ച് വെക്കണം. എന്നാലത് ഉണ്ടാക്കാൻ റെഡിയാവും. ഇനി നമ്മൾ ഇൻസ്റ്റൻറ്റായിട്ട് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഈനോ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയൊക്കെ ആണെങ്കിൽ മിനിമം 2 hours എങ്കിലും വെക്കണം. അത് നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച്, ചൂടും തണുപ്പൊക്കെ അനുസരിച്ചിട്ടാണെങ്കിൽ 2 to 4 hours പറയുന്നു. ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. 4 hoursന് ശേഷം ഞാൻ ഉണ്ടാക്കിയത് നല്ലൊരു കട്ടിയുള്ളൊരു പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ യൂസ് ചെയ്യാം. നമ്മുടെ റോളിംഗ് പിന്നും അതുപോലെ പാത്രമെല്ലാം നന്നായി എണ്ണ തടവിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ബോള് എടുത്ത് ജസ്റ്റ് ഒരു ചെറിയ ഓവൽ ഷേപ്പാക്കി വെച്ചിട്ട് നമ്മൾ പരത്തുന്നത്. ഭട്ടൂരയുടെ ഷേപ്പ് അങ്ങനെയെന്ന് പറയുന്നതുകൊണ്ടാണ്, സർക്കിൾ ആണെങ്കിൽ മതി. എണ്ണ ചൂടാവുമ്പോൾ അതിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇഷ്ടമൊന്നും പ്രസിദ്ധമല്ല എന്ന് കിട്ടും. ഒരു സൈഡാകുമ്പോൾ നമുക്കതിന് മറിച്ചിട്ട് കൊടുക്കാം. തീ വയ്ക്കുമ്പോൾ സൂക്ഷിക്കണം, അധികം കുറഞ്ഞു ഇനി കൂടിയും പോകരുത്. മീഡിയം ചൂട് മതി. രണ്ട് സൈഡാകുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. അങ്ങനെ ബാക്കിയുള്ള പട്ടൂരാസം നമുക്ക് റെഡിയാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ്, കുറച്ച് റെസ്റ്റിംഗ് ടൈം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇൻസ്റ്റൻറ്റായി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈനോ പൗഡർ വേണമെങ്കിൽ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. താങ്ക് യു. ബൈ.